അച്ഛമ്മേണ്ടേന്ന് നമ്മുടെ അച്ഛമ്മണ്ടായിരുന്നു അയ്യച്ഛണ്ടായിരുന്നു റിവർ എവിടെ വീണു ആരും കണ്ടില്ല അച്ഛന്മാരും കണ്ടില്ല കഥ പറഞ്ഞിരുന്നു അല്ലേ ഞാന് റിവാന് മാത്രമായിരുന്നു ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആ ലൈവ് ഒന്ന് വിടുന്നായിരുന്നു. എനിക്ക് ബാക്ക് എടുത്ത് പോയിട്ട് മ്യൂട്ട് ആക്കാനും പറ്റുണ്ടായിരുന്നില്ല. ആര് എന്തൊരു ബഹളായിരുന്നു. ആരോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ട്രെയിനിലാണ്, ചിലപ്പോ എനിക്ക് ലൈൻ കട്ടായി പോകും. ഇല്ല സാരില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 9. നമുക്ക് ഇന്ന് 9ാമത്തെ അധ്യായം തുടങ്ങാണ്. അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. 9ാമത്തെ അധ്യായം. 8ാമത്തെ അധ്യായം കണ്ടോ? എല്ലാവരും നോക്കിയോ? 8ാമത്തെ അധ്യായം സംശയം ഉണ്ടായിരുന്നോ? ഓക്കെയാണ്. എന്തൊക്കെയാ നമ്മൾ കണ്ടത് ഇന്നലെ 8ാമത്തെ അധ്യായത്തില്? ഭഗവാൻ കുറെ രഹസ്യങ്ങൾ പറഞ്ഞു തന്നു അവിടെ അല്ലെ. മരണസമയത്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ സ്മരിച്ചാലാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു ഇല്ലേ? 8ാമത്തെ അധ്യായത്തില് കൃഷ്ണാവ് പോരത്തില്ല, അതായത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു തന്നു. കാരണം ഭഗവാനെ സ്മരിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അത് രഹസ്യമായ കാര്യമാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത്. ഇത്രയും നാൾ നമുക്കത് അറിയണ്ടായിരുന്നില്ല അല്ലെ. മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളത് ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നു നമുക്ക്. ഇനി 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ. അതിനേക്കാള് രഹസ്യമായ കാര്യങ്ങളാണ് ഈ 9ാമത്തെ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. അപ്പൊ കുറച്ച് രഹസ്യങ്ങൾ നമുക്ക് 7-8 അധ്യായത്തിൽ പറഞ്ഞു തന്നു. വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാനെ പ്രാപിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു തന്നു. മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യം അതൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. ഇനി 9ാമത്തതില് അതിനേക്കാളും രഹസ്യമായ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി. പിന്നെ രാജഗുഹ്യം ഏറ്റവും രഹസ്യമായിട്ടുള്ള ഒരു കാര്യം. അതാണ് ഇത് 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. ഏതാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതായിരിക്കും? എന്തായിരിക്കും? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അല്ലെ, ശ്രേഷ്ഠമായത് ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതാണ് ഈ 9ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗം അധ്യായം 9. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 9ാമത്തെ അധ്യായത്തില് 34 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളിലെ ഭഗവാന്റെ കഥകള്, ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് വേണ്ട യോഗ്യതയും അയോഗ്യതയും കുറിച്ച് പറയുന്നു. 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിലെ ഭഗവാൻ ഐശ്വര്യജ്ഞാനം, അതായത് ഭൗതിക ലോകവുമായുള്ള ഭഗവാന്റെ അഭേദ ബന്ധത്തെ കുറിച്ച് പറയുന്നു. 11 മുതൽ 15 വരെയുള്ള ശ്ലോകത്തില് ഭഗവാനെ ആരാധിക്കാത്തവരെയും ആരാധിക്കുന്നവരെയും കുറിച്ച് പറയുന്നു. 16 മുതൽ 25 വരെയുള്ളതില് ആരാധനയുടെ പരമോന്നത വസ്തു ആരാണ്? ഭഗവാനാണെന്ന് പറയുന്നു.
26 മുതൽ 34 വരെ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെയാണ് 5 ഭാഗങ്ങളായിട്ടാണ് ഈ 34 ശ്ലോകങ്ങളെ തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്തില് ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിന് വേണ്ട യോഗ്യതകളെയും അയോഗ്യതകളെയും കുറിച്ചാണ് ഒന്നാമത്തെ ഭാഗത്തിൽ പറയുന്നത്. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇദം തൂതേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞ, അതീവ രഹസ്യമായ കാര്യം ജ്ഞാനോ വിജ്ഞാനോ. കാരണം അറിവുമാണ്, പിന്നെ അതെന്ത് വേണം, വിജ്ഞാനം പ്രാക്ടിക്കൽ ആക്കാൻ വേണം. നമ്മള് തിയറിയും പ്രാക്ടിക്കലും എന്ന് പറയില്ലേ, അതാണ് എന്തിൽ പറയുന്നത്, ഇവിടെ പറയുന്നത്. നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നമ്മൾ അവിടെ എന്ത് വേണം, പ്രവർത്തിച്ചും കാണണം. അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ അത് അർജുനനോട് പറഞ്ഞു കൊടുക്കാൻ കാരണം എന്താണ്, അർജുനന് ഭഗവാനോട് ഒരിക്കലും എന്ത് വന്നിട്ടില്ല, അസൂയ വന്നിട്ടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു. ഭഗവാന്റെ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഭഗവാന്റെ നെറ്റിന് പ്രോബ്ലം ഉണ്ടോ? ഇപ്പൊ ഓക്കെയാണോ? ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ഇത്രയും ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഓരോരോ കാര്യങ്ങൾ ഓരോ അധ്യായത്തിൽ പറയുമ്പോഴും അർജുനന് ഭഗവാനോടുള്ള ഭക്തി കൂടി വരുന്നല്ലാതെ ഒരിക്കലും അർജുനന് ഭഗവാനോട് എന്ത് തോന്നിയിട്ടില്ല, അസൂയ വന്നിട്ടില്ല. അപ്പൊ അത് ആർക്കറിയാം, ആ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ അറിയാം. ഋഷികേശനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നത്, ഇനിയും രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അത് അറിഞ്ഞാലുള്ള ഗുണം എന്താണ്, ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. ഭൗതികമായിട്ടുള്ള ജീവിത ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് അതുകൊണ്ട് സാധിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ആ അധ്യായങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ അധ്യായം എന്താണ്, ആ ഭഗവത്ഗീതയ്ക്കുള്ളൊരു വഴികാട്ടിയാണ് അല്ലെ ഭഗവത്ഗീതയെ കുറിച്ച്. അതായത് നമ്മൾ ആ ഭഗവത്ഗീത തുടങ്ങാനായിട്ട്, ഗീത തുടങ്ങുന്നതിന് ഉള്ളൊരു വഴി വേണം നമുക്ക് അല്ലെ. അപ്പൊ അതിനെ കുറിച്ചാണ് ഏതിൽ പോകുന്നത്, ഒന്നാമത്തെ അധ്യായത്തിൽ വരുന്ന ആമുഖത്തിൽ വരുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയില് അർജുനന്റെ വിഷാദം, പിന്നെ ഭഗവാൻ നൽകുന്ന ഉപദേശങ്ങള്, അത് തുടങ്ങാൻ വേണ്ടിയിട്ടൊരു ഗീതയിലേക്ക് ഒരു പ്രവേശനമാണ് എന്തിലൂടെ കിട്ടുന്നത്, ഒന്നാമത്തെ അധ്യായത്തിൽ കിട്ടുന്നത്. 2, 3 അധ്യായത്തിൽ എന്താണ്, രഹസ്യമായിട്ടുള്ള സീക്രട്ട് ആണ് നമുക്ക് അവിടെ പറഞ്ഞു തരുന്നത്. എന്താണ്, നമ്മൾ ആരാണ്, നാം ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു തന്നു രണ്ടാമത്തെ അധ്യായത്തിൽ അല്ലെ. അപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ചും ശരീരത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. 3-ാമത്തെ അധ്യായത്തിൽ കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു തന്നു. അതായത് കർമ്മം ചെയ്യണം, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ആ കർമ്മം ചെയ്യേണ്ടതെന്ന് ഭഗവാൻ 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. അതായത് രഹസ്യമായ കാര്യങ്ങൾ പങ്കുവെച്ചു തന്നു നമുക്ക് 3-ാമത്തെ അധ്യായത്തില്. കർമ്മത്തെ കുറിച്ച് പറഞ്ഞു തന്നു, കർമ്മം ചെയ്യണം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, കർമ്മയോഗത്തെ കുറിച്ചാണ് അവിടെ പറഞ്ഞു തന്നത്. 7-ഉം 8-ഉം അധ്യായത്തിൽ എന്താണ്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നു 7-ാമത്തെ അധ്യായത്തില്. 8-ാമത്തെ അധ്യായത്തില് ഭഗവാനെ പ്രാപിക്കുന്നതിന്റെ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും, അതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഭഗവാൻ 8-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അതായത് രഹസ്യതരമായിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ളത് 2-ഉം 3-ലും പറഞ്ഞു. മോർ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ 7-ഉം 8-ഉം അധ്യായത്തിലും പറഞ്ഞു തന്നു. വിഭൂതികളെ കുറിച്ചും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കാനുള്ള വഴി, എങ്ങനെയാണ് നമുക്ക് അതിനെ സാധിക്കാന്നുള്ളതും, മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് 8-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്, മോർ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങള്. ഈ 9-ാമത്തെ അധ്യായത്തില് കലർപ്പില്ലാത്ത ഭക്തിയെ കുറിച്ച്, ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം, മോസ്റ്റ് സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ് എവിടെ പറഞ്ഞത്, 9-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പൊ 1-ഉം 2-ഉം 3-ഉം 7-ഉം 8-ഉം 9-ഉം ഈ അധ്യായങ്ങൾ തമ്മിലുള്ള ബന്ധം പറഞ്ഞത്. ഓരോ സ്റ്റെപ്പായിട്ടാണ് ഭഗവാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ള, ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് എവിടെ പറയുന്നത്, ഈ 9-ാമത്തെ അധ്യായത്തില് കലർപ്പില്ലാത്ത ഭക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെവിടെ വെച്ചിരിക്കുന്നത്, നടുക്ക് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഏറ്റവും രഹസ്യമായിട്ടുള്ള, അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ് അർജുനന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതായത് എന്ത് ഭക്തി എന്ന് പറയാം നമുക്ക്, അനന്യഭക്തി. അതായത് അനന്യഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നിലും ശ്രദ്ധിക്കാതെ, മറ്റൊന്നിനെയും ആശ്രയിക്കാതെ, ഒരേ ഒരു ലക്ഷ്യം ആര് മാത്രമാണ് നമുക്ക്, ഭഗവാൻ മാത്രം. ആ ഭഗവാനിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ഭക്തി, അതാണ് എന്ത്, അനന്യഭക്തി.
അന്യമല്ലാത്തത്, വേറെ ഒന്നിനെ കുറിച്ചുമില്ല. ഏക ലക്ഷ്യം, ഒരൊരു ലക്ഷ്യം ആരാണ്? ഭഗവാൻ മാത്രം. അതിനെ കുറിച്ചാണ് നമ്മളെ ഈ 9ാമത്തെ അധ്യായത്തില് പറയുന്നതാണ് അനന്യ ഭക്തി എന്ന് പറയുന്നത്. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് 9ാമത്തെ അധ്യായത്തിൽ ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ അർജുനന് അതീവ രഹസ്യമായ ജ്ഞാനവും സാക്ഷാത്കാരവും നൽകുന്നു. രാജവിദ്യ, രാജഗുഹ്യ യോഗം, ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ് അർജുനന്റെ? അസൂയയില്ലാത്തത്. അർജുനൻ ഒരിക്കലും എന്തില്ല? ഭഗവാനോട് അസൂയയില്ല. പിന്നെ അതിനുള്ള മാർഗം എന്താണ്? ശ്രവണം. ശരിയായ ശ്രവണത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാന്റെ കഥ, ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത്. ആ ശ്രവണം, ശരിയായ ശ്രവണം എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? ശരിയായ ശ്രവണം എങ്ങനെയായിരിക്കും അറിയാവോ? എങ്ങനെയാണ് ശരിയായ ശ്രവണം വേണ്ടത്? ഹരേ കൃഷ്ണ. ശ്രദ്ധയോടുകൂടി ഒരു ചെവി കൂടെ കേട്ട് മറ്റു ചെവി കൂടെ ഇതാക്കാതെ ഹൃദയത്തിലേക്ക് എടുക്കണം അല്ലെ? ഒരു ചെവി കൂടെ. നമ്മൾ എന്താ ചെയ്യണത്? നമ്മളിവിടെ ക്ലാസ്സും കേൾക്കും, വേറെ എന്തെങ്കിലും അവിടെ ചെയ്യുകയും ചെയ്യും അല്ലെ? നമുക്ക് എങ്ങനെ കേൾക്കേണ്ടത്? അത് ആ ശ്രവണത്തിന്റെ ആ പ്രയോജനം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ചെവി കൂടെ കേട്ട് മറ്റു ചെവി കൂടെ കളയാൻ പാടുണ്ടോ? ഇല്ല. ചെവി കൂടെ കേട്ട് വായി കൂടെ കളയാൻ പാടുണ്ടോ? ഇല്ല. നമ്മൾ അത് എവിടെ സൂക്ഷിക്കണം? ഹൃദയത്തിൽ സൂക്ഷിക്കണം. അത് ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോഴാണ് നമ്മൾ എന്ത് വരുന്നത്? യഥാർത്ഥ ശ്രവണമാകുന്നത്, ശരിയായ ശ്രവണമാകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് നേട്ടം? ഭൗതിക ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ മോചനം. നമുക്ക് ഭൗതികമായ ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? മോചനം നേടാനായിട്ട് സാധിക്കും അതുകൊണ്ട്. അപ്പോ ഈ വിദ്യ, രാജവിദ്യ, രാജഗുഹ്യ യോഗം, ഇത് അർജുനന് പറഞ്ഞു കൊടുക്കാൻ കാരണം, ഈ രഹസ്യമായത് പറഞ്ഞു കൊടുക്കാൻ കാരണം അർജുനന് ഭഗവാനോട് അസൂയ ഉണ്ടായിട്ടില്ല. അത് ശരിയായ രീതിയിൽ ശ്രവിക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാനും സാധിക്കും. ഒരു സെക്കൻഡ്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നത് കൊണ്ട് രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായതും ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഈ ജ്ഞാനം എങ്ങനെയുള്ളതാണ്? രാജവിദ്യയാണിത്, ഏറ്റവും പവിത്രമായിട്ടുള്ളതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട്, എന്താണത് നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ജ്ഞാനത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. ഇത് രാജവിദ്യയാണ്. നമ്മൾ പറഞ്ഞു രാജവിദ്യയാണ്, പവിത്രമായിട്ടുള്ളതാണ്. പിന്നെ ഇതുകൊണ്ട് എന്ത് സാധിക്കും? നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ്, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമായിട്ടും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ജ്ഞാനത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് രാജവിദ്യ, വിദ്യകളിലെ രാജാവാണിത്. അപ്പൊ നമ്മള് രാജവിദ്യ എന്ന് വെച്ചാൽ വിദ്യകളുടെ രാജാവാണത്. മുമ്പ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമാണ്. ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ രാജവിദ്യ, വിദ്യ എന്ന് വെച്ചാൽ ഇവിടെ എന്താ സൂചിപ്പിക്കുന്നത്? പ്രവൃത്തി. ഒരു പ്രവൃത്തി നമുക്ക് അവിടെ ഉണ്ടാവും. അതാണ് എന്ത്? സേവനം. ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ്, പരമരഹസ്യമായിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇനി അതെങ്ങനെയാണ് അതിന്റെ രഹസ്യമായിട്ടുള്ള അതിന്റെ മഹത്വം പറയുന്നത്? അത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. നമ്മുടെ ആ ധർമ്മത്തിന്റെ പരിപൂർണതയാണ് സുസുഖും, സന്തോഷത്തോടെ ശാശ്വതമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്ത്? ശാശ്വതമായിട്ടുള്ളതാണ്, സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്ത്? ഈ ഭക്തിയുടെ സേവനം. അത് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതാണ്. പിന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമായിട്ടുള്ളതാണ്, സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ അത് അത്രയും രഹസ്യമായിട്ടുള്ളതാണ്. ഈ ഭക്തിയുടെ സേവനത്തിന്റെ മഹത്വമാണ് ഈ പറയുന്നത്. ധർമ്മത്തിന്റെ പരിപൂർണത ആണ്, സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ്, ശാശ്വതമായിട്ടുള്ളതാണ്. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാപരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാര വത്മനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. അപ്പോ ഈ പറഞ്ഞ കാര്യം, അതിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല.
അപ്പൊ അതുകൊണ്ട് എന്താണ്, അവർക്ക് വീണ്ടും എവിടേക്ക് വരേണ്ടി വരും? ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വരേണ്ടി വരും. ജനന മരണത്തിന്റെ വഴിയിലേക്ക് അവർക്ക് വീണ്ടും എത്തേണ്ടതായിട്ട് വരും. ഭക്തിയുടെ സേവനത്തില് ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഈ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് സാധിക്കില്ല. അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തില് ഈ ജനന മരണത്തിന്റെ വഴിയിലേക്ക് വീണ്ടും എത്തേണ്ടതായിട്ട് വരും. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ ശരീരത്തിലെ സർവ്വ ഇന്ദ്രിയങ്ങളും തൃപ്തിപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ദേവന്മാരുൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളെയും സംതൃപ്തരാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ശരിക്കും നമ്മള് ഭഗവാനെ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി? സേവനം ചെയ്താൽ മതി. ഭഗവാനെ സേവനം ചെയ്യുകയാണെങ്കിൽ ഭഗവാനെ സംതൃപ്തരാക്കാൻ നമുക്ക് സാധിച്ചാൽ ഭഗവാൻ മാത്രമല്ല സംതൃപ്തനാകുന്നത്, ദേവന്മാരുൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളെയും സംതൃപ്തരാക്കാനായിട്ട് നമുക്ക് സാധിക്കും. എപ്രകാരമാണോ വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുമ്പോൾ വൃക്ഷത്തിന്റെ കൊമ്പും ചില്ലയും എല്ലാം ഇലകളും എല്ലാം സംതൃപ്തി അടയുന്നത്, ഉദരത്തിന് ആഹാരം നൽകുമ്പോൾ ശരീരത്തിലെ മറ്റുള്ള ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തി നേടുന്നത്, അതുപോലെ തന്നെ ഭഗവാന്റെ അംശമാണ് എല്ലാതും. ഭഗവാനിലാണ് എല്ലാം നിലനിൽക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ സേവനം ചെയ്ത് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ഭഗവാന്റെ അംശമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും, ദേവന്മാരുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളും സംതൃപ്തരാകും. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല, നോർമല്ല, കുഴപ്പമില്ല. ഇല്ല മാതാജി, മയാതമിദം സർവം ജഗദവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി നാചാഹും ദേശവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അവ്യക്തമായ രൂപത്തില് ഞാൻ എന്താണ്? ഈ പ്രപഞ്ചം മുഴുവനും ഞാൻ വ്യാപിച്ചു നിൽക്കാണ്. എല്ലാതും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അവയിലല്ല, പക്ഷെ ഈ പ്രപഞ്ചം മുഴുവനും എങ്ങനെയാണ്? ഭഗവാനിലാണ് വ്യാപിച്ചു നിൽക്കുന്നത്. നമുക്കറിയാം എല്ലാത്തിന്റെ ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായിട്ടുള്ള ഭരണകൂടത്തിന്റെ തലവനാണ് ആര്? രാജാവ്. അപ്പൊ ആ രാജ്യത്തെ എല്ലാ നിയമങ്ങളും ആരാണ് നടപ്പിലാക്കുന്നത്? രാജാവാണ് നടപ്പിലാക്കുന്നത്. ആ രാജാവിന്റെ അധികാരത്തിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. പക്ഷെ എങ്കിലും ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുന്നു പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് ആ രാജാവാണ് എല്ലാത്തിന്റെ നിയന്ത്രണം രാജാവിന്റെ കയ്യിലാണ്. എല്ലാത്തിന്റെ അധികാരവും രാജാവിലായിരിക്കും. പക്ഷെ എല്ലാത്തും രാജാവ് തന്നെയാണ് നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ ഗോചരങ്ങളായിട്ടുള്ള ആവിർഭാവങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരങ്ങളായിട്ടുള്ള ആവിർഭാവങ്ങൾ, അത് ഭൗതിക ലോകത്തിലായാലും ശരി ആധ്യാത്മിക ലോകത്തിലായാലും ശരി, എല്ലാതും ആരുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. എല്ലാതും ഭഗവാന്റെ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികളുണ്ട്. ആ ശക്തികളുടെ സങ്കലനം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ സൃഷ്ടി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെയും നിയന്താവ്. ആരാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് പറയാം നമുക്ക്. അപ്പൊ നമ്മള് കാണുന്നതും കാണാത്തതുമായിട്ടുള്ള ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും എല്ലാതും ആരായിട്ട് ബന്ധമുള്ളതാണ്? ഭഗവാനായിട്ട് തന്നെയാണ് ബന്ധം. നച്ച മസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വര്യം ഭൂതഭൃന്നച്ച ഭൂതസ്ഥോ മാമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും ആരിൽ സ്ഥിതി ചെയ്യുന്നില്ല? എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാന്റെ യോഗ പ്രഭാവം നോക്കാനായിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നത്, ഭഗവാന്റെ യോഗ പ്രഭാവം നോക്കൂ. എല്ലാറ്റിന്റെ പരിപാലകൻ ആരാണ്? ഭഗവാനാണ്. സർവവ്യാപി ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. ഭഗവാൻ ആരാണ്? ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിൽ നിന്നല്ല ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല ഭഗവാൻ, ഇതിന്റെ ഉത്ഭവസ്ഥാനമാണ് ആര്? ഭഗവാൻ എന്ന് നമുക്ക് പറയാം. എല്ലാറ്റിന്റെ ഉത്ഭവം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ
ഈ പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് ഭഗവാൻ. എങ്കിലും എല്ലാറ്റിന്റെയും ആശ്രയസ്ഥാനം ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഇതിനെയാണ് ഇവിടെ എന്ന് പറയുന്നത് ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗാശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനിലാണ് എല്ലാം നിലനിൽക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, മുത്തുകൾ നൂലിന്മേലേറുന്ന പോലെ എല്ലാം ഭഗവാൻ ഇറക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് എന്ത് കാണാൻ സാധിക്കുന്നില്ല? നൂല് കാണാൻ സാധിക്കില്ല. നമുക്ക് ഇങ്ങനെ എല്ലാം ഭംഗിയായിട്ട് അടക്കി വെച്ചിരിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് എന്ത്? ഭഗവാനും. എല്ലാറ്റിന്റെ ആശ്രയസ്ഥാനവും എല്ലാറ്റിന്റെ ഉത്ഭവം ഭഗവാൻ തന്നെയാണ്. പക്ഷെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്കത് അറിയാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രം. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്ഥാനീത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എല്ലായിടത്തും, ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ കാറ്റ്, ആകാശത്തിലുള്ള കാറ്റ് ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? മറ്റെല്ലായിടത്തും കാറ്റ് സഞ്ചരിക്കും. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ആ വസ്തുക്കളുടെ ചലനം കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അപ്പോഴും ആ കാറ്റ് എവിടെ തന്നെയാണ്? ആകാശത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ സൃഷ്ടികളും എക്കാലത്തും ആരിലാണ് വിശ്രമിക്കുന്നത്? എല്ലാം ഭഗവാനിൽ തന്നെയാണ് വിശ്രമിക്കുന്നത്. വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിലെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും മഹത്തരമാണ് വായു. എങ്കിലും അത് ആകാശത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറം അത് കടക്കുന്നില്ല. അതേപോലെ തന്നെ വിസ്മയാവഹമായി പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവത് ശക്തിയാൽ, ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നു. എല്ലാം അതിനെ ആശ്രയിക്കുന്നു. ഭഗവാന്റെ ഹിതം അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും ഇളകാൻ സാധിക്കില്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാതും ഭഗവാനിലാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ പ്രപഞ്ചം ഭഗവാന്റെ ഇച്ഛയ്ക്ക്. അപ്പൊ വായു എല്ലായിടത്തും വായുവിന്റെ സ്വാധീനം ഉണ്ട്. പക്ഷെ ആ വായു നിലനിൽക്കുന്നത് എവിടെയാണ്? ആകാശത്തിലാണ്. എല്ലാ സ്ഥലത്തും വായുവിന്റെ നമുക്കറിയാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിന് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതെല്ലാം നിലനിൽക്കുന്നതും. എല്ലാതും ഭഗവാനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ ഹിതം അനുസരിച്ചല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? ഇണങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഭഗവാൻ ഇല്ലാതെ, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒന്നിനും ഇണങ്ങാൻ പോലും സാധിക്കില്ല. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള ആവിർഭാവങ്ങളൊക്കെ എന്നിൽ തന്നെ പ്രവേശിക്കും. കൽപ്പത്തിന്റെ അവസാനം, കൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു പകല്. ആ പകല് തീരുമ്പോ എല്ലാ ഭൗതിക ആവിർഭാവങ്ങളും എന്ത് ചെയ്യും? എല്ലാം ഭഗവാനിൽ പ്രവേശിക്കും. പിറ്റേ ദിവസം, അതായത് രാത്രി കഴിഞ്ഞ് പിന്നെ പിറ്റേന്നാൾ കൽപ്പം തുടങ്ങും. അതായത് പകല് തുടങ്ങുമ്പോ എല്ലാതും എന്താണ്? വീണ്ടും സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാതും ഭഗവാനിലേക്ക് പോവുകയും ചെയ്യും. പിറ്റേ ദിവസം വീണ്ടും വരികയും ചെയ്യും. ഇതൊക്കെ ആരുടെ ശക്തി കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്? ഭഗവാന്റെ ശക്തി കൊണ്ട് തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. പ്രകൃതിം സോമവഷ്ടഭ്യ വിസൃജാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശ്യം പ്രകൃതിർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? എന്റെ അധീനതയിലാണ് ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നതും തിരോഭവിക്കുകയും ചെയ്യുന്നത്. എങ്ങനെയാണ്? എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ് ഇത് രണ്ടും നടക്കുന്നത്. എല്ലാതും എന്റെ അധീനതയിൽ തന്നെയാണുള്ളത്. എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, ഒടുവിൽ അത് തിരോഭവിക്കുകയും ചെയ്യുന്നു. ഒക്കെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണൊക്കെ നടക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഭഗവാന്റെ പുരുഷ അവതാരങ്ങളായിട്ടുള്ള വിഷ്ണുമൂർത്തികളിലൂടെയാണ്. കാരണോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു. അതായത് ആ മഹാസമുദ്രത്തിൽ, കാരണസമുദ്രത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ആദി പുരുഷാവതാരമായിട്ടുള്ള മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദകശായ വിഷ്ണുവിന്റെ ഉച്ഛ്വാസത്തിൽ നിന്നാണ് എന്ത്? എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിലും ആര് ഉൾപ്പുകാണ്? ഗർഭോദകശായ വിഷ്ണു വന്നിട്ട് ഓരോ പ്രപഞ്ചത്തിലും പ്രവേശിക്കും. ആ പ്രപഞ്ചത്തിന് ജീവൻ നൽകുന്നത്. അതിനുശേഷം ആ പ്രപഞ്ചത്തിനുള്ളിലെ ഓരോ ജീവാത്മാവിലും ആരായിട്ട്? പരമാത്മാവായിട്ട് ആര് പ്രവേശിക്കും? ക്ഷീരോദകശായ വിഷ്ണു പ്രവേശിക്കും. അങ്ങനെ എല്ലാ ജീവാത്മാവിന്റെ ഉള്ളിലും ആരുണ്ടാവും? പരമാത്മാവായിട്ട് ക്ഷീരോദകശായ വിഷ്ണു ഉണ്ടാവും. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരാണ്? ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ഭഗവാന്റെ
പുരുഷാവതാരങ്ങളായിട്ടുള്ള ഈ വിഷ്ണുമൂർത്തികളിലൂടെയാണ് ഭഗവാൻ അത് നടത്തുന്നത്. നചാമാം താനി കർമാണി നിപതന്തി ധനഞ്ജയ ഉദാസീനം അസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടെങ്കിലും ഈ കർമ്മങ്ങൾ കൊണ്ടൊന്നും എന്നെ സാധിക്കില്ല, എന്നെ ബന്ധിക്കാൻ സാധിക്കില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എന്റെ നിയന്ത്രണത്തിലാണെങ്കിലും ഞാൻ എങ്ങനെയാണ്? ഉദാസീനനാണ്. ഒന്നിനോടൊരു മമതയില്ല. എല്ലാതും ചെയ്യുന്ന പോലെ ചെയ്യുന്നു എന്നല്ലാതെ ഇതൊന്നായിട്ട് ആർക്കും യാതൊരു ബന്ധവും ഇല്ല, ഭഗവാന് യാതൊരു ബന്ധവും ഇല്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ഇവിടെ ആര് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് ഭഗവാനാണെങ്കിലും ഭഗവാൻ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, ബാധിക്കുന്നില്ല. ഒരു മമത, ഒന്നിനോടും ഒരു ബന്ധവും ഇല്ല. ഭഗവാൻ അത് ചെയ്യുന്നു മാത്രമുള്ളൂ. ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം എങ്ങനെ പറയണത്? ന്യായാധിപനായിട്ടുള്ള ഒരു ഹൈക്കോടതി ജഡ്ജി, ആ ജഡ്ജിക്ക് പലതരത്തിലുള്ള കൽപ്പനകളും ചെയ്യേണ്ടതായിട്ട് വരും കോടതിയിൽ. അങ്ങനെ ജഡ്ജി ഇതിനെല്ലാത്തിനും ജഡ്ജി എങ്ങനെയാണ്? ഉദാസീനനാണ്. കാരണം അവിടെ ഓരോ വിധികൾ പറയുമ്പോ ലാഭമോ നഷ്ടമോ എന്തോ അതൊന്നും ആരെ ബാധിക്കുന്നില്ല, ആ ജഡ്ജിയെ ബാധിക്കുന്നില്ല. ആ വിധി മാത്രമാണ് അദ്ദേഹം നടപ്പാക്കുന്നത്. അതേപോലെ തന്നെയാണ് ആരുടെ സ്ഥിതിയും? ഭഗവാന്റെ സ്ഥിതിയും. ഏതൊരു കർമ്മ മേഖലയായാലും അദ്ദേഹത്തിന്റെ അവിടെ കൈ ഉണ്ടാവും, പക്ഷെ അവിടെ എന്തില്ല, ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളായിട്ടോ അതായിട്ടോ യാതൊരു ബന്ധവും ആർക്ക് വരുന്നില്ല, ആ ഭഗവാന് വരുന്നില്ല. എപ്രകാരം ജഡ്ജിക്ക് പോലെ, അതുപോലെ ഭഗവാനും അതൊന്നും ആയിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. മയക്തേഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി എന്ത് ചെയ്യാണ്? ഭഗവാന്റെ തന്നെ നിർദ്ദേശം അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് ചരാചരങ്ങളെ സൃഷ്ടിക്കുന്നതും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. ഇതൊക്കെ ചെയ്യിക്കുന്നത് ആരെ കൊണ്ടാണ്? ഭഗവാന്റെ ശക്തിവിശേഷമായിട്ടുള്ള ഭൗതിക പ്രകൃതിയിലൂടെയാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഒരാളുടെ മുന്നിൽ സുരഭിലമായൊരു പൂവിരിക്കുന്നു. ആ പൂവും അയാളുമായിട്ട് ഒരു വിധത്തിൽ ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അറിയുന്നു. അപ്പൊ ഒരാളുടെ മുന്നിൽ ഒരു പൂവിരിക്കുന്നുണ്ട്, ആ പൂവും അയാളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പക്ഷെ നമ്മുടെ ആ ഘ്രാണശക്തി കൊണ്ട് നമ്മൾ ആ ഗന്ധത്തെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. പൂവും വ്യത്യാസമാണ്, ഘ്രാണശക്തിയും വ്യത്യാസമാണ്. അത്തരം ഒരു ബന്ധമാണ് എന്ത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത് എന്ന് പറയണം. അപ്പൊ ഒരു പൂവും ഒരാളുടെ മുന്നിൽ ഒരു പൂവ് ഇരിക്കുകയാണെങ്കിൽ ആ പൂവ് അയാളുടെ മുന്നിലുണ്ട്, അയാൾ ആ പൂവ് കാണുന്നുണ്ട്. പക്ഷെ ആ പൂവും അയാളുമായിട്ട് ഒരു വിധത്തിലും ബന്ധം ഇല്ലെങ്കിലും ആ അയാളുടെ ഘ്രാണശക്തി കൊണ്ട് ആ വാസന നമുക്ക് കിട്ടുന്ന ആ ഗുണം ഉണ്ടല്ലോ നമ്മുടെ, അതുകൊണ്ട് അയാൾക്ക് എന്ത് സാധിക്കും? ആ പൂവിന്റെ ഗന്ധത്തെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതിന്റെ ഗന്ധത്തെ നമുക്ക് അറിയാൻ സാധിക്കും. ആ ഘ്രാണശക്തി, നമ്മുടെ ശക്തി, അതിനുള്ള ഒരു നമ്മുടെ ഇന്ദ്രിയത്തിന്റെ ഒരു ശക്തിയും ആ പൂവും രണ്ടും വ്യത്യസ്തമാണ്. പൂവ് വേറെയാണ്, ഘ്രാണശക്തി വേറെയാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു ബന്ധമാണ് അപ്പൊ ഇവിടെ എന്ത് പറയുന്നത്? ഈ ഭൗതിക പ്രപഞ്ചവും ഭഗവാനും തമ്മിലുള്ളത്. ഭൗതിക പ്രപഞ്ചത്തില് സൃഷ്ടി നടത്തുന്നു, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നടത്തുന്നു. പക്ഷെ എന്താണ്? പ്രപഞ്ചവും ഭഗവാനും തമ്മിലുള്ള ബന്ധം പറയുന്നത് ഇതേപോലെയാണെന്ന് പറയുന്നു. ഇനി അടുത്ത വിഭാഗത്തിൽ പറയുന്നത് ആരാധിക്കുന്നവരെയും ആരാധിക്കാത്തവരെയും, ഭഗവാൻ ആരാധിക്കുന്നവരെയും ആരാധിക്കാത്തവരെയും കുറിച്ചാണ് പറയുന്നത്. ആദ്യം ഭഗവാൻ ആരാധിക്കാത്തവരെ കുറിച്ച് പറയുന്നത്, മൂഢന്മാരായിട്ടുള്ളവര്. അവജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ എന്ത് ചെയ്യും? മൂഢന്മാര് നിന്ദിക്കും. എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള എന്നെ ആർക്കറിയില്ല? എന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അവര് എന്നെ നിന്ദിച്ചു കൊണ്ടിരിക്കും. എങ്ങനെയുള്ളവരാണ് അവര്? മൂഢന്മാര്. ഭഗവാൻ ഒരു മനുഷ്യരൂപത്തിൽ കാണുമ്പോ ഭഗവാൻ ഒരു മനുഷ്യനാണെന്ന് കരുതിയിട്ട് ഭഗവാനെ അവര് മൂഢന്മാര് നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? ഈ മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്താ സംഭവിക്കുന്നത്? മോഹാശ മോഹ കർമാണോ മോഹജ്ഞാ വിചേതസഃ മോഹജ്ഞാന വിചേതസഃ.
രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതിയും മോഹിനീം ശ്രുതഃ. ഇങ്ങനെ വ്യാമോഹിതരായി കഴിഞ്ഞാൽ, മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ഇത്തരത്തിലുള്ളവർ എന്ത് സംഭവിക്കും? ഇത്തരത്തിലുള്ളവർക്ക് ആസുരങ്ങളായിട്ടുള്ള നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളില് അവർ ആകൃഷ്ടരായിട്ട് മാറും. ആ വ്യാമോഹാവസ്ഥയില് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം എന്താവും? പാഴായിട്ട് പോവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ മോഹിതരായി കഴിഞ്ഞാല് ആസുരങ്ങളായിട്ടുള്ള നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളിൽ അവർ ആകൃഷ്ടരാകും. മാത്രമല്ല അവര് മുക്തിയെ കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷ, അവര് ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, കുറെ ജ്ഞാനം നേടിയിട്ടുണ്ടാവും, ജ്ഞാനാർജിച്ചിട്ടൊക്കെ ഉള്ളത് എന്തായിട്ട് മാറും? പാഴായി പോകും. എങ്ങനെയുള്ളവരെയാണ്? മൂഢന്മാര്. ഭഗവാനെ ഒരു മനുഷ്യനായിട്ട് കാണുന്ന മൂഢന്മാരെ കുറിച്ച് പറഞ്ഞ ആസുരിക സ്വഭാവത്തിലുള്ളവര്, നിരീശ്വരവാദത്തിലുള്ള ആശയങ്ങളുള്ളവര്, അങ്ങനെയുള്ളവരൊക്കെ ഇതിലേക്ക് ആകർഷണം വന്ന് അവർക്ക് എന്ത് സംഭവിക്കും? മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനം നേടിയതൊക്കെ അവരെന്തായിട്ട് പോകും? പാഴായിട്ട് പോകും. അങ്ങനെ മോഹിതരായി കഴിഞ്ഞാലുള്ള പ്രോബ്ലം ആണ് അവിടെ പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്ത് സംഭവിക്കും? അവർക്ക് സംഭവിക്കും. ഇനി നേരെ തിരിച്ചുള്ളവരാണെങ്കിലോ, മഹാത്മാക്കളാണെങ്കിലോ, മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്ത്യാനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളോ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ വ്യാമോഹം ബാധിക്കാത്തവര് ദൈവിക പ്രകൃതിയാൽ, അതായത് ദൈവിക ഗുണങ്ങളുള്ള, അതായത് ദൈവിക പ്രകൃതിയിലെ ചെളിയില് രാധാറാണി അല്ലെങ്കിൽ യോഗമായാൽ സുരക്ഷിതരാണ് അവർ. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഞാൻ, അവ്യനായിട്ടുള്ള പരമപുരുഷനാണ് ഞാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യും? എപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. എല്ലാത്തിനും ആദി കാരണനാണ് ഭഗവാൻ, അവ്യനാണ്, പരമപുരുഷനാണ് ഭഗവാൻ എന്ന് അറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായിരിക്കും. സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ്, അവ്യനായിട്ടുള്ള ആ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? എപ്പോഴും ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടേയിരിക്കും. ആ ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഒരു മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. ഭൗതിക പ്രകൃതിക്ക് അധീനനല്ല അദ്ദേഹം. അപ്പോ അങ്ങനെ ഒരു ദിവ്യ ശക്തിയിലായിരിക്കും ആര് സ്ഥിതി ചെയ്യുന്നത്? എപ്പോഴും ഒരു മഹാത്മാവായിട്ടുള്ള വ്യക്തി. അത് നിർഗുണനായിരിക്കും, ഗുണങ്ങൾക്ക് അതീതനായിരിക്കും, ഭൗതിക പ്രകൃതിക്ക് അതീതനായിരിക്കും ആ വ്യക്തി. അധീനനല്ല, അതീതനായിരിക്കും ആ വ്യക്തി. അപ്പൊ എപ്പോഴും എന്തുമാത്രമാണ് ചിന്തിക്കുന്നത്? ഭഗവാന്റെ സേവനം ആയിരിക്കും ആരുടെ ലക്ഷ്യം? ആ മഹാത്മാവിന്റെ ലക്ഷ്യം. വേറൊന്നിനെ കുറിച്ച് ഒരു ചിന്ത ആർക്കുണ്ടാവില്ല? ആ മഹാത്മാക്കൾക്ക് ഉണ്ടാവില്ല. ഭഗവാന്റെ പരമഭക്തന്മാരാണ് അവരെന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാനെ എപ്പോഴും, ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാനെ കാണാനാണ് അവർക്ക് താല്പര്യം. ഭഗവാന്റെ ചതുർഭുജ രൂപത്തില്, മഹാവിഷ്ണുവിനെ പോലുള്ള രൂപങ്ങളിൽ പോലും അവർക്ക് ആകർഷണം ഉണ്ടാവില്ല. അവർക്ക് എന്താണ് ഇഷ്ടം? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തില്, കൃഷ്ണ രൂപത്തില്, ദ്വിഭുജമായിട്ടുള്ള മൂർത്തിയിലാണ് ആരെ ആകർഷണം ഉണ്ടാകുന്നത്? ഭക്തന്മാരെ ആകർഷിക്കുന്നത്. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ എന്ത് ചെയ്യും? നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കും. അപ്പൊ അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കും, ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവര് ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കും. ആരെ കുറിച്ചാണ് ഈ പറയുന്നത്? കൂടെ ആരെ കുറിച്ചാ പറയുന്നത്? മഹാത്മാക്കളായവരെ കുറിച്ചല്ല, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. ഇപ്പൊ രണ്ടു കൂട്ടരെ കുറിച്ച് ഇവിടെ പറഞ്ഞത്, ഒന്ന് ഭഗവാനോടുള്ള അസൂയുള്ള മൂഢന്മാരെ കുറിച്ചും, രണ്ടാമത്തത് മഹാത്മാക്കളായിട്ടുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച്. ഇവിടെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഒരു സാധാരണ മനുഷ്യനെ നമുക്ക് ആരാക്കാൻ പറ്റില്ല, മുദ്ര മേടിച്ച് മഹാത്മാവാക്കാൻ സാധിക്കില്ല. ഒരു സാധാരണ മനുഷ്യനെ നമുക്ക്, ഇപ്പൊ നമ്മളെ പോലുള്ളവരെ നമുക്ക് നാളെ തൊട്ട് മഹാത്മാവാൻ നമുക്ക് പറ്റുമോ? ഇല്ല. കാരണം ആ മഹാത്മാവാവണമെങ്കിൽ എന്താണ്?
എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിച്ചു കൊണ്ടിരിക്കും, ഭഗവാന്റെ ഗുണങ്ങൾ കീർത്തിച്ചു കൊണ്ടിരിക്കും. ആ വ്യക്തിക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല, വേറെ ഒന്നുമില്ല. എന്ത് മാത്രമുള്ളൂ? ഭഗവാനെ കുറിച്ച് മാത്രമുള്ള ആ വ്യക്തിയുടെ ചിന്ത. അതാണ് മഹാത്മാവിന്റെ പ്രത്യേകത. സ്വാഭാവികമായിട്ടുള്ള ലക്ഷണങ്ങളാണ് ആ പറഞ്ഞത്. സതതം കീർത്തയൻ തോമാം എന്ന് പറഞ്ഞല്ലേ, സതതം കീർത്തയൻ തോമാം യഥം ദശാദൃഢാവൃത്ത എന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് ആര്? മഹാത്മാക്കള്. ഭക്തിയുടെ സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങൾ, ഉദാഹരണമായിട്ട് പറയണത് ഏകാദശി വ്രതം, ഭഗവാന്റെ അവതാര ദിനം. ഇതൊക്കെ ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായിട്ട് അത്യന്തം ആഗ്രഹിക്കുന്ന മഹാത്മാരായിട്ടുള്ള ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ആചാര്യന്മാർ നിശ്ചയിച്ചിട്ടുള്ള വ്രതങ്ങളാണ് ഇതൊക്കെ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭിഷ്ടം നിറവേറ്റുക തന്നെ ചെയ്യും. അപ്പോ ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്ന ചില വ്രതങ്ങളുണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്താണ്? നമുക്ക് ഏകാദശി വ്രതങ്ങള്, ഭഗവാന്റെ അവതാര ദിനം, ഇതൊക്കെ എടുക്കുന്നത്. ഇതൊക്കെ മഹാത്മാക്കൾ ഒട്ടും പിഴയ്ക്കാതെ തന്നെ ചെയ്തു പോകുന്നതാണ്. കാരണം അപ്പൊ അവരുടെ അഭിഷ്ടങ്ങള് നിറവേറ്റുകയും ചെയ്യും. ജ്ഞാന യജ്ഞേന ചാപ്യേന യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്തേന ബഹുധാ വിശ്വതോ മുഖം. ജ്ഞാനാർജനം കൊണ്ടും യജ്ഞം കൊണ്ടും യജ്ഞം ചെയ്യുന്ന ചിലർ സർവേശ്വരനെ അതിഥീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായിട്ടും ആരാധിക്കുന്നു. അപ്പോ ഈ പറഞ്ഞ രീതിയിൽ ജ്ഞാനം നേടിയവര് ഭഗവാനെ പല രീതിയിൽ ആരാധിക്കുന്നു എന്നാ പറയുന്നത്. എങ്ങനെയൊക്കെയാണ്? വിശ്വതോമുഖനായിട്ടും, പിന്നെ അതുപോലെ തന്നെ എന്താണ് പറഞ്ഞ അതിഥീയനായിട്ടും ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടും 3 തരത്തിൽ ആരാധിക്കുകയാണ്. ജ്ഞാനാർജനം കൊണ്ടും യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അതിഥീയനായിട്ട് ബഹുരൂപനായിട്ട് വിശ്വതോമുഖനായിട്ടും ആരാധിക്കുന്നു. 3 രീതിയില് ഭഗവാൻ ആരാധിക്കുന്നു എന്നാ പറയുന്നത്. എങ്ങനെയൊക്കെയാണ്? നമ്മളിപ്പോ ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു മഹാത്മാക്കളെ കുറിച്ച് പറഞ്ഞു അല്ലെ. മഹാത്മാവ് എന്ന് പറഞ്ഞെന്താണ്? തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവൻ. മഹാത്മാവ് ഭഗവാനെ കുറിച്ചല്ലാതെ വേറെ ഒരു ചിന്തമാർക്കില്ല, മഹാത്മാക്കൾക്കില്ല. എല്ലാതും ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്. ഭഗവാന് വേണ്ടി ചിന്തിക്കുന്നു, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നു. എല്ലാ രീതിയിലും ഭഗവാന് വേണ്ടി ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരാണ് മഹാത്മാക്കള്. ഇനി രണ്ടാമത്തത് മഹാത്മാവിന്റെ നേരെ താഴെ വരുന്ന ലെവല്. മഹാത്മാവായിട്ടുണ്ടാവും, മഹാത്മാവല്ല അവര്. പക്ഷെ എന്താണ്? അവരും പല കാരണങ്ങൾ കൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നത്. നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. ഏതാണ്? സുകൃതികള്. 4 തരത്തിലുള്ള സുകൃതികള്. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. അവര് ഒന്നുകിൽ ദുഃഖം മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ധനം ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിയാനുള്ള ആഗ്രഹം കൊണ്ട്, അങ്ങനെയൊക്കെ എന്താണ് ഭഗവാനെ ആരാധിക്കുന്നവര്. അവരും ഭഗവാനെ തന്നെ ആരാധിക്കുന്നു. പക്ഷെ അവരുടെ ആഗ്രഹങ്ങൾ എന്താണ്? അവർക്കൊരു ലക്ഷ്യമുണ്ട്. അവർക്ക് ധനം വേണം, അല്ലെങ്കിൽ ദുഃഖം മാറണം, ഭഗവാനെ കുറിച്ച് അറിയണം, അല്ലെങ്കിൽ അതിനുള്ള ആഗ്രഹം കൊണ്ട് അതിന് മാത്രം അതിന് വേണ്ടി ആരാധിക്കുന്നു. അപ്പൊ 2 കൂട്ടര്, ഒന്ന് മഹാത്മാക്കള്, രണ്ടാമത്തത് സുകൃതികള്. അത് രണ്ടും മനസ്സിലായോ? നമ്മൾ പഠിച്ചതാണ് അത് രണ്ടും അല്ലെ. മഹാത്മാക്കളെ നമ്മൾ പറഞ്ഞു, സുകൃതികളെ കുറിച്ചും പറഞ്ഞു. മഹാത്മാക്കൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്നവര്. രണ്ടാമത്തെ കൂട്ടർ എന്താണ്? അവര് ഭഗവാനെ പ്രാർത്ഥിക്കും, പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണ്. ഒന്നാമത്തത് ഭഗവാന് വേണ്ടിയിട്ട് മാത്രം. രണ്ടാമത്തെ കൂട്ടർ ഭഗവാനെ മാത്രം ആരാധിക്കുന്നു, പക്ഷെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. അപ്പൊ 2 കൂട്ടർ ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് അവർക്ക് താഴെ വരുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അത് 3 പേരുണ്ട്. അവർക്ക് താഴെ വരുന്നവര് 3 പേര്. ഒന്നാമത്തത് ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധന ചെയ്യുന്നവര്. ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവര്. അതാണ് ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവര് പറഞ്ഞാല് ഇവിടെ പറഞ്ഞിരിക്കുന്ന പോയിന്റ് ഏതാണ്? ബഹുരൂപൻ. ബഹുരൂപനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഒന്നാമത്തെ പോയിന്റ് ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവര് പറഞ്ഞ ബഹുരൂപൻ എന്ന് പറഞ്ഞ ആരായിരിക്കും? അവര് ഭഗവാനെ പല രൂപത്തിൽ ആരാധിക്കുന്നത് പറഞ്ഞത് ആരാണ്? ബഹുരൂപൻ അറിയാവോ? അറിയില്ല. ദേവോപാസകര്. ദേവ ഉപാസകരെ കുറിച്ചാണ് പറയുന്നത്. ബഹുരൂപൻ എന്ന് പറയുന്നത് ആരെ കുറിച്ചാണ്? ദേവ ഉപാസകർ, ദേവന്മാരെ ആരാധിക്കുന്നവര്. അവരെന്താ ചെയ്യുന്നത്? അവര് ഏതെങ്കിലും ഒരു രൂപത്തെ ഭഗവാനായിട്ട് കണ്ട് അവരത് ആരാധിക്കുന്നു. അവര് ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തില് വിഭാവനം ചെയ്ത് ആരാധിക്കുന്നു. ഗണപതിയായിട്ടോ മഹാദേവനായിട്ടോ അങ്ങനെ ഭഗവാന്റെ ഏതെങ്കിലും ദേവന്മാരെ ഉപാസിക്കുന്നവരാണ് ആര്? ഈ ബഹുരൂപത്തിൽ പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് ആണ് ഇവിടെ ആദ്യത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നത്തെ പറഞ്ഞത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്.
വിശ്വതോന്മുഖൻ, മൂന്നാമത്തെ പോയിന്റ്. വിശ്വതോന്മുഖൻ എന്ന് വെച്ചാല് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. വിശ്വരൂപത്തെ ആരാധിക്കുന്നവരെന്ന് പറഞ്ഞാല് എങ്ങനെയാണ് പറയുന്നത്? അതായത് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന് അതീതമായിട്ട് ഒന്നിനെ സങ്കല്പിക്കാനില്ല, ഈ പ്രപഞ്ചത്തിന് അപ്പുറത്തായിട്ട് ഒന്നും സങ്കല്പിക്കാനില്ല. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ രൂപം തന്നെയാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് കരുതിയിട്ട് ആ വിശ്വപ്രപഞ്ചത്തെ, ഭഗവാന്റെ ആ വിശ്വരൂപത്തെ ആരാധിക്കുക. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ ആ വിശ്വരൂപത്തെ അങ്ങനെ ആരാധിക്കുന്നവരാണ് ആര്? രണ്ടാമത്തെ പറയുന്ന കൂട്ടര്. ഇതില് മൂന്നാമത്തെ പോയിന്റ് ആണ് പറഞ്ഞിരിക്കുന്നത് വിശ്വതോമുഖൻ. ഒന്നാമത്തെ പോയിന്റ് ആണ് അദ്വിതീയനായിട്ട്. അതാണ് ഇവിടെ മൂന്നാമത്തെ പോയിന്റ് പറയുന്നത്. ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധ്യത്തോടെ ആത്മാരാധന ചെയ്യുന്നവര്. ഞാനും ഭഗവാനും ഒന്നാണ്, ഞാനും ഭഗവാനും ഒന്നാണെങ്കിൽ എന്താണ്, എന്നെ ആരാധിച്ചാലും ഭഗവാൻ ആരാധിക്കണം തുല്യാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ആര്? ഈ അദ്വിതീയർ എന്ന് പറയുന്നത്. ഇവര് ആരെക്കാളും താഴെയാണ്? മഹാത്മാവിന്റെ താഴെയാണ് വരുന്നത്. ആര് വരുന്നത്? സുഹൃത്തികൾ വരുന്നത്. സുഹൃത്തികളെക്കാളും താഴെയാണ് ആര് വരുന്നത്? ഇവര് വരുന്നത്. അപ്പൊ 5 തരത്തിലുള്ളവരാണ്. അപ്പൊ 3 തരത്തില് നമ്മൾ എന്ത് പറഞ്ഞു? ആരാധനയുടെ ക്രമം പറഞ്ഞു അല്ലെ? നമ്മള് ഫസ്റ്റ് ഭഗവാനെ തന്നെ ആരാധിക്കുന്നവര്, രണ്ടാമത്തവര് ഭഗവാനെ ആരാധിക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാധിക്കുന്നത്. മൂന്നാമത്തത് എന്താണ്? ഭഗവാനെ ബഹുമുഖനായിട്ടും വിശ്വരൂപനായിട്ടും അദ്വിതീയനായിട്ടും കാണുന്നവര്. അപ്പൊ അവര് ഭഗവാനെ കാണുന്നില്ല, ഭഗവാന്റെ ഏതെങ്കിലും രൂപത്തെ, അതായത് ദേവന്മാരെ ആരാധിക്കുന്നവര്. രണ്ടാമത്തത് ഭഗവാനെ, ഈ വിശ്വപ്രപഞ്ചം ഭഗവാനാണെന്നുള്ള രീതിയിൽ ആ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. മൂന്നാമത്തത് താനും ഭഗവാനും ഒന്നാണെന്ന് കരുതിയിട്ട് ആത്മാരാധന ചെയ്യുന്നവര്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. ആരാധനയുടെ പരമോന്നത വസ്തു ആരാണ്? ഭഗവാനാണ്. അഹം ക്രതൂരഹം യജ്ഞ സ്വാധാഹമഹം ഔഷധം മന്ത്രോഹമഹമേവാച്യം അഹം അഗ്നീരഹം ഹുതം. ക്രിയവും യജ്ഞവും ഞാനാകുന്നു. ക്രിയയും ഞാനാണ്, യജ്ഞവും ഞാനാണ്, പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഞാനാണ്, ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനാണ്, അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും എല്ലാം ഞാൻ തന്നെ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ക്രിയ ഞാനാണ്, യജ്ഞം ഞാനാണ്, പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യം, ഔഷധം, അതിന് ഹോമിച്ച അഗ്നി, നെയ്യ് എല്ലാതും ആര് തന്നെയാണ്? അഭൗതിക മന്ത്രങ്ങള്, ആ മന്ത്രങ്ങളും എല്ലാം ആര് തന്നെയാണ്? ഒക്കെ ഞാൻ തന്നെയാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രം ഓംകാരം ഉത്സാമായ ചുരേവച്ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെ? ഞാൻ തന്നെ. അറിയേണ്ടതും എന്നെ കുറിച്ച് പവിത്രമാകുന്നതും ഞാൻ തന്നെ. പ്രണവവും സാം യജുർവേദങ്ങളും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ലോകത്തിന്റെ അമ്മ ഞാനാണ്, അച്ഛൻ ഞാനാണ്, രക്ഷകൻ ഞാനാണ്, പിതാമഹൻ ഞാനാണ്. അറിയേണ്ടതും എന്നെ കുറിച്ച് പവിത്രമാകുന്നതും ഞാൻ തന്നെ. പ്രണവും ഞാനാണ്. ഋക്ക് സാമ യജുർവേദങ്ങളെല്ലാം ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഗതിർ ഭക്ത പ്രഭു സാക്ഷി നിവാസ ചരണം സുഹൃത് പ്രഭവ പ്രളയ സ്ഥാനം നിദാനം ബീജമപ്രിയം. ലക്ഷ്യവും ആരാണ്? ഭഗവാനാണ്. ഭരണകർത്താവ് ആര്? ഭഗവാൻ. പ്രഭു സാക്ഷിയായിട്ടുള്ളതും ഭഗവാൻ. വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും എല്ലാം ആരാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായിട്ടുള്ള ബീജവും എല്ലാം ആര് തന്നെ? ഇതൊക്കെ ഞാൻ തന്നെയാണ്. എല്ലാവരുടെ ലക്ഷ്യം ഭഗവാൻ തന്നെ. എല്ലാറ്റിന്റെ ഭരണകർത്താവ് ആരാണ്? ഭഗവാനാണ്. പ്രഭു ആരാണ്? എല്ലാവരുടെയും ഭഗവാനാണ്. എല്ലാറ്റിനും സാക്ഷി ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെയും വാസസ്ഥാനം എവിടെയാണ്? ഭഗവാനിലാണ്. ആശ്രയം ആരാണ്? ഭഗവാനാണ്. നമ്മുടെ കുറ്റമിത്രം ആരാണ്? ഭഗവാനാണ്. സൃഷ്ടി നടത്തുന്നതും സംഹാരം ചെയ്യുന്നതും എല്ലാറ്റിന്റെ അടിസ്ഥാനവും ആരാണ്? ഭഗവാനാണ്. എല്ലാവർക്കും ശാശ്വത ബീജം നൽകുന്നത് ആരാണ്? അതും ഭഗവാനാണ്. അപ്പൊ എല്ലാറ്റിനും ആരെന്നെയാണ് ഇവിടെ? ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും മുറിയുടെ. ഭഗവാൻ അല്ലാതെ ഒന്നുമില്ല നമുക്ക് മനസ്സിലാക്കാം. കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായുള്ള കൃഷ്ണ സാമീപ്യം അത്രേ. അപ്പൊ ഭഗവാന്റെ ശക്തികൾ, പലതരത്തിലുള്ള ഭഗവാന്റെ ശക്തികളുണ്ട്. ആ വ്യത്യസ്ത ശക്തികളോട് അടുക്കുന്നതും എങ്ങനെയാണ്? പരോക്ഷമായിട്ട് ഭഗവാനെ സമീപിക്കുന്നത് തന്നെയാണ്. പക്ഷെ ഒരാൾ നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത്രയും സമയവും നഷ്ടവും
നഷ്ടപ്പെടുത്താതെ നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അതായത് നമുക്കൊരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് പോകണമെങ്കിൽ ലിഫ്റ്റിലൂടെ പോകാം, സ്റ്റെപ്പ് കയറിയും പോകാം. അപ്പൊ നമ്മൾ എന്തിനാ കഷ്ടപ്പെട്ടിട്ട് സ്റ്റെപ്പ് കയറുന്ന, ലിഫ്റ്റിൽ പോയാൽ മതിയല്ലോ. അതേപോലെ തന്നെയാണ് എന്തിവിടെ പറയണത്, ഭഗവാനെ നേരിട്ട് സമീപിക്കുന്നതും ഭഗവാന്റെ മറ്റുള്ള ശക്തി കേന്ദ്രങ്ങളെ പരോക്ഷമായിട്ട് അവരെ സമീപിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് എന്ത് ചെയ്യാൻ മതി, നേരിട്ട് ലിഫ്റ്റിൽ പോണതാണ് നല്ലതെന്ന് മാത്രം. തപാമ്യാമഹം വർഷം തപാമ്യാമഹമഹം വർഷം നിഗ്രഹണാ മൃത്യു സുജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദാ സച്ചാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ഞാനാണ്. ആത്മാവും ജഡവസ്തുവും ആരിലാണ്, എന്നിലാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് എന്ത് നൽകുന്നത്, നമുക്ക് ഊർജം പ്രദാനം ചെയ്യുന്ന ഭഗവാനാണ്. മഴ പെയ്യിക്കുന്നത് ഭഗവാനാണ്, അത് നിർത്തുന്നതും ഭഗവാൻ തന്നെയാണ്. മൃത്യുവായിട്ട് വരുന്നതും മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കുന്നതും ആര് തന്നെ, ഭഗവാൻ തന്നെ. ആത്മാവും ആരിലാണ്, ജഡവസ്തുവും ആരിലാണ്, എല്ലാതും ഭഗവാനിൽ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ തന്നെയാണ്, ഭഗവാനുമായിട്ടാണ് ഇതെല്ലാത്തിനും ബന്ധം. ഭഗവാനായിട്ടില്ലാതെ ഈ ഭൗതിക പ്രപഞ്ചത്തിലായാലും ആത്മീയ പ്രപഞ്ചത്തിലായാലും ഭഗവാനുമായിട്ട് ബന്ധമില്ലാതെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर ब्रह्मानंदे, हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അധ്യായം 9 പറയുന്ന രാജഗുഹ്യ യോഗം, രാജവിദ്യ രാജഗുഹ്യ യോഗം എന്താണ്, എന്തിനെ കുറിച്ചാ പറയുന്നത്? 9ാമത്തെ അധ്യായത്തിൽ ഇപ്പൊ നമുക്ക് പറഞ്ഞപ്പോ മനസ്സിലായത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത് അല്ലെ. രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വം എന്തൊക്കെയാണ് പറഞ്ഞത്? പവിത്രമായതാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് അല്ലെ. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ ഗുണങ്ങളാണ് നമ്മളെ കണ്ടത്, മഹത്വമാണ് നമ്മൾ പറഞ്ഞത്. എന്തൊക്കെയാണ് അത്? നേരിട്ട് രഹസ്യങ്ങൾ വെച്ച് രഹസ്യമാണ്, പവിത്രമായതാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നതാണ്, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണത്. ഭഗവാൻ ആരാധിക്കുന്ന 3 രീതികൾ ഏതൊക്കെ നമ്മൾ കണ്ടത്? അതീതീയനായും ബഹുരൂപനായും വിശ്വതമോഹനായും. അങ്ങനെയല്ല പറയുന്നത്. 3 പറയുമ്പോൾ മഹാത്മാക്കളായിട്ട് പറഞ്ഞു. രണ്ടാമത്തത് സുഹൃതികളായിട്ട് പറഞ്ഞു. 3ാമത്തതാണ് അതിഥീയനായിട്ടും ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടുള്ളത്. ശരിക്കും 3ാമത്തിൽ പറയുന്നത് അവര്